തിരുവല്ലയുടെ സുപ്രസിദ്ധ കഥകളി ഭാവഗായകൻ ശ്രീ ഗോപികുട്ടൻ നായർ ഇന്ന് അരങ്ങൊഴിഞ്ഞു. ശവദാഹം നാളെ 2 മണിക്ക് ശ്രീ വല്ലഭ ക്ഷേത്രത്തിനടുത്ത്. ശവദാഹം നാളെ 2 മണിക്ക് ശ്രീ വല്ലഭ ക്ഷേത്രത്തിനടുത്ത് കിഴക്കുമുറി ഗോകുലം വസതിയിൽ. ആദരാഞ്ജലികൾ. ശ്രീ തിരുവല്ല ഗോപികുട്ടൻ നായർ 1944 ഡിസംബർ 9 തിരുവല്ല തുകലശ്ശേരി മാടപ്രത്ത വീട്ടിൽ ശ്രീ നീലകണ്ഠപിള്ളയുടെയും ശ്രീമതി പാറുക്കുട്ടിയമ്മയുടെയും പുത്രനായി ജനിച്ചു. കണ്ണഞ്ചിറ രാമൻപിള്ള, കണ്ണഞ്ചിറ കൃഷ്ണപിള്ള, തിരുവല്ല വാസുദേവൻപിള്ള, കൊച്ചിക്ക കേശവൻപിള്ള, തിരുവല്ല മാധുപിള്ള, കഥകളി സംഗീതം എന്നീ കഥകളി കലാകാരന്മാരുടെ കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. നന്നേ ചെറുപ്പത്തിലെ ഇളയച്ഛനായ കണ്ണഞ്ചിറ രാമൻപിള്ളയിൽ നിന്നും കഥകളി അഭ്യസിച്ചു. 10 വയസ്സിൽ കഥകളിക്ക് കച്ചകെട്ടി. സുപ്രസിദ്ധ കഥകളി കലാകാരന്മാരായ ഗുരു ചെങ്ങന്നൂർ രാമൻപിള്ള, മാവുകുളം വിഷ്ണു നമ്പൂതിരി, ഹരിപ്പാട് രാമകൃഷ്ണപിള്ള, മങ്കൊമ്പ് ശിവശങ്കരപ്പിള്ള, ചെന്നിത്തല ചെല്ലപ്പൻപിള്ള, മടവൂർ വാസുദേവൻ നായർ, വൈക്കം കരുണാകരൻ നായർ തുടങ്ങിയ കലാകാരന്മാരോടൊപ്പം ധാരാളം ചെറുകൂട്ടു വേഷങ്ങൾ കെട്ടി. കഥകളി നടനായി രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ പ്രസിദ്ധ കഥകളി ഗായകനായ ശ്രീ തിരുവല്ല ചെല്ലപ്പൻപിള്ള ആശാനിൽ നിന്നും കഥകളി സംഗീതം അഭ്യസിച്ചു. 14 വയസ്സിൽ തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രത്തിൽ രുക്മിണി സ്വയംവരത്തിന് പാടിക്കൊണ്ട് കഥകളി സംഗീതത്തിൽ അരങ്ങേറ്റം നടത്തി. തുടർന്ന് കഥകളി സംഗീതജ്ഞനായ ശ്രീ നിലമ്പേരൂർ കുട്ടപ്പ പണിക്കർ ആശാന്റെ കീഴിൽ 1 വർഷം ഉപരിപഠനം നടത്തുകയും അതിനുശേഷം അദ്ദേഹത്തോടും അതുപോലെ അക്കാലത്തെ പ്രസിദ്ധ കഥകളി ഗായകരായിരുന്ന ശ്രീ ചേർത്തല, കുട്ടപ്പ കുറുപ്പ്, തകഴി കുട്ടൻപിള്ള, ചേർത്തല തങ്കപ്പ പണിക്കർ എന്നിവരോടൊപ്പവും ശങ്കിടിപ്പാട്ടുകാരനായി പ്രവർത്തിച്ച് അരങ്ങു പരിചയം നേടുകയും ചെയ്തു. 1973 കേരള കലാമണ്ഡലത്തിൽ അധ്യാപകനായി നിയമിതനായി. 1 വർഷത്തെ സേവനത്തിന് ശേഷം വ്യക്തിപരമായ കാരണങ്ങളാൽ കലാമണ്ഡലം വിട്ടുപോരുകയും തുടർന്ന് 8 വർഷക്കാലം കളിയരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. കഥകളി പദാലാപനത്തിൽ തൻ്റെതായ ശൈലി സ്വീകരിച്ചിട്ടുള്ള ഈ ഗായകൻ കഴിഞ്ഞ 6 നൂറ്റാണ്ട് കാലത്തെ കഥകളിയിൽ നിറഞ്ഞു നിന്നു. തെക്കുവടക്ക് കഥകളി രംഗങ്ങളിലെ ഒട്ടെല്ലാ കഥകളി നടന്മാർക്ക് വേണ്ടിയും പാടിയിട്ടുണ്ട്. സമ്പ്രദായത്തിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള ഭാവ സംഗീതമാണ് കഥകളിക്ക് വേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഗോപികുട്ടൻ നായർക്ക് കലാവല്ലഭ പുരസ്കാരം, MKK നായർ അവാർഡ്, കേരള സംഗീത അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരം, പത്തനംതിട്ട ജില്ലാ കഥകളി ക്ലബ് അവാർഡ്, ചെന്നിത്തല ചെല്ലപ്പൻപിള്ള സ്മാരക പുരസ്കാരം 2010 എന്നീ അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മദ്ദള കലാകാരനായ കലാഭാരതി ജയൻ മകനാണ്. ഫേസ് ഓഫ് തിരുവല്ലയുടെ ആദരാജ്ഞലികൾ. FOT ന്യൂസിന് വേണ്ടി ബിന്ദു ബിനു, തിരുവല്ല. ഒത്തിരി ദൂരം തുഴഞ്ഞു തരാനൊരു മുത്തച്ഛിയുണ്ടായിരുന്നു, നല്ലൊരു മുത്തച്ഛിയുണ്ടായിരുന്നു. കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു, പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു. തന്ദിക്കു ഞങ്ങള കായലിനക്കരെ അമ്പലമുറ്റത്തു പോകും, കളിവള്ളം കുഴയും കഥകൾ പറയും, കളിവഞ്ചി പാട്ടുകൾ പാടും. മുത്തച്ഛി കഥകളി പാട്ടുകൾ പാടും, കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു, പണ്ടൊരു കളിവള്ളം ഉണ്ടായിരുന്നു. കർക്കടക്കാറ്റത്തോരന്തിക്കു കായലിൽ മുത്തച്ഛി ഒറ്റയ്ക്കു പോയി,
பிச்சேனு நேரம் பிறந்து வெளுத்து முத்தச்சியம்மை கண்ணில் முத்தச்சியம்மை கண்ணில் காயலினக்கரை போகானதிக்கொரு களிவள்ளமுண்டாயிருந்து பண்டொரு களிவள்ளமுண்டாயிருந்து